ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു ജേണി ഓഫ് റോസ്. ഇന്നൊരു പുതിയൊരു അപ്ഡേറ്റ്സ് ഉണ്ട്. കാനഡ ട്രാവൽ റെസ്ട്രിക്ഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് ആണ്. നമുക്കറിയാം, കാനഡയിലേക്ക് വരുന്ന ആൾക്കാർ വരുന്നതിന് മുന്നേ COVID-19 ടെസ്റ്റ് എടുത്ത് നെഗറ്റീവ് ആണെങ്കിൽ മാത്രമാണ് കാനഡയിലേക്ക് ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇവിടെ വരാൻ പറ്റും. പുതിയ അപ്ഡേറ്റ്സ് പ്രകാരം January 29 ഇന്നാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് വന്നത്. അതിൽ പറയുന്നത്, കാനഡയിൽ എത്തിയാലും നമ്മൾ COVID-19 ടെസ്റ്റ് എടുക്കണം. ടെസ്റ്റ് എടുക്കൽ മാത്രമല്ല, ടെസ്റ്റിൻ്റെ റിസൾട്ട് വരുന്ന ആ 3 ദിവസം ഗവൺമെൻറ് പറയുന്നു ചില ഹോട്ടലിൽ സ്റ്റേ ചെയ്യണം. ആ ഹോട്ടലിൽ സ്റ്റേ ചെയ്ത് നെഗറ്റീവ് ആണെങ്കിൽ മാത്രം നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോയിട്ടും ക്വാറൻറ്റൈനിൽ നിൽക്കണം. പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഫെസിലിറ്റി ഉണ്ട്, അവിടത്തേക്ക് പോകേണ്ടി വരും. ഇതിനുള്ള ചാർജ്, നമ്മളിപ്പം ഒരു ഹോട്ടലിൽ നിൽക്കുകയാണ്, ഗവൺമെൻറ് പറയുന്ന കുറച്ച് ഹോട്ടലുണ്ട്, ആ ഹോട്ടലിൽ നിൽക്കുകയാണ്, ആ ചാർജ് വളരെ എക്സ്പെൻസീവ് ആണ്. $2,000 മേലെ കനേഡിയൻ ഡോളർ ആകുമെന്നാണ് പറഞ്ഞു വരുന്നത്. 100,000 മേലെ, $2,000 എന്ന് പറഞ്ഞാൽ 100,000 മേലെ അത്രയും ഹ്യൂജ് എമൗണ്ടാണ്. COVID-19 PCR ടെസ്റ്റ് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം പിടിക്കും നമ്മളെ റിസൾട്ട് വരാൻ. ആ സമയം നമ്മൾ ഹോട്ടലിൽ സ്റ്റേ ചെയ്യണം. അത് നമ്മൾ തന്നെ പൈസ എടുക്കണം. അത് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യില്ല. നമ്മൾ ആരാണോ എടുക്കുന്നത്, അവർ നിൽക്കുന്നത്, അവർ തന്നെ പേ ചെയ്യണം. അപ്പോൾ $2,000 എന്ന് പറയുന്നത് വലിയ എമൗണ്ട് തന്നെയാണ്. അപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ PR കിട്ടി വരുന്ന ആൾക്കാർ ആരെങ്കിലും ആവട്ടെ, അവർ ഈ പൈസ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് വരുന്നതാണ്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, കാനഡയിലേക്ക് വരുന്ന വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ 4 എയർപോർട്ട്, ഇൻ്റർനാഷണൽ ട്രാവലേഴ്സിന് 4 എയർപോർട്ടാണ് കൊടുക്കുന്നത്: ടൊറൻ്റോ, വാൻകൂവർ, മോൺട്രിയൽ, കാൽഗറി. അപ്പോൾ ഇത്രയും 4 എയർപോർട്ടിൽ മാത്രമാണ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. അടുത്ത ആഴ്ച മുതൽ പുതിയ റൂൾ വരികയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞതാണ്, ജസ്റ്റിൻ ട്രൂഡോ പ്രൈം മിനിസ്റ്റർ മെൻഷൻ ചെയ്തിട്ടുണ്ട് അൺനെസറി ആയിട്ടുള്ള, നോൺ എസെൻഷ്യൽ ആയിട്ടുള്ള ട്രാവല് ഒഴിവാക്കാൻ വേണ്ടി. കാനഡയിലുള്ള മേജറായിട്ടുള്ള പല എയർലൈൻസും സൺ ഡെസ്റ്റിനേഷൻസ്, കരീബിയൻസ്, അങ്ങനെയുള്ള നല്ല സൂപ്പർ ഇപ്പോൾ വെതറുള്ള കൺട്രീസിലേക്കുള്ള വെക്കേഷൻ പാക്കേജ് അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്ലൈറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. January 31 മുതൽ, മറ്റന്നാൾ മുതൽ April 30 വരെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ട്രാവൽ, നോൺ എസെൻഷ്യൽ ആയിട്ട് വരുന്ന ട്രാവലുകളെല്ലാം സ്റ്റോപ്പ് ചെയ്യാനാണ് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഗവൺമെൻറ് പറയുന്നത്. കാനഡയിലേക്ക് ഫ്ലൈറ്റിൽ വരുന്നതല്ലാതെ ലാൻഡ് ട്രാവലേഴ്സിനും പുതിയ റൂള്, ചേഞ്ച്, കാര്യങ്ങളെല്ലാം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. US നിന്ന് കാനഡയിലേക്ക് വരുന്ന, ബോർഡർ ക്രോസ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നെഗറ്റീവ് COVID-19 ടെസ്റ്റ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, അവർ പറയുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ കാനഡയിലേക്ക് വരുന്ന ഈ COVID-19 കേസുകൾ കുറച്ച് സേഫാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ. അപ്പം നല്ല രീതിയിൽ തന്നെ COVID-19 കേസ് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2-3 ആഴ്ച കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ലോക്ക്ഡൗണും കാര്യം സ്റ്റേറ്റ് ഓഫ് എമർജൻസി എല്ലാം വെച്ച് ഇവിടെ ഇപ്പം COVID-19 കേസ് കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വീണ്ടും കുറയുന്നതാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഷെയർ ചെയ്യാനുള്ളത്. എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് നാട്ടിൽ പോയിട്ടുണ്ട്. അവരെല്ലാം ഇനി തിരിച്ച് വരും. 1-2 ആഴ്ചയ്ക്ക് ശേഷം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഈ അപ്ഡേറ്റ്സ് വന്നത്. അപ്പോൾ അങ്ങനെ നാട്ടിൽ പോയി തിരിച്ച് വരുന്ന ആൾക്കാർക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കാം. നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇതുപോലെയുള്ള അപ്ഡേറ്റ്സ് ഞാൻ എപ്പോഴും റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു. ജേണി ഓഫ് റോസ്.